Hello gamers, welcome back to NOXE HuRriCaNe Battle Season 1 Match 6. So already ടീമൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. സോ എക്സ്ട്രീമിൻ്റെ ടീം ഫുൾ ആയിട്ടുണ്ട്. സ്ലോട്ട് നമ്പർ 3 MMXൻ്റെ ടീം ലെവലായിട്ടുണ്ട്. സോ സ്ലോട്ട് നമ്പർ 5 ടക്സിൻ്റെ ടീം വന്നിട്ടുണ്ട്. സോ എല്ലാ തവണത്തെയും പോലെ 6ാം നമ്പർ സ്ലോട്ടിൽ നമ്മുടെ Z19ൻ്റെ ടീം വന്നിട്ടുണ്ട്. എറ്റേണിൻ്റെ ടീം ഓൾറെഡി ആയിട്ടുണ്ട്. പിന്നീട് ടൈറ്റൻ്റെ ടീം സിയാലോസ്, വോൾഫ്, നോക്സിൻ്റെ ടീം വന്നിട്ടുണ്ട്. ജൂഡോൻ്റെ ടീം വന്നിട്ടുണ്ട്. മല്ലു കില്ലേഴ്സ് വന്നിട്ടുണ്ട്. സോറി, അത് MGNൻ്റെ സ്ക്വാഡാണ്. MGNൻ്റെ ടീം വന്നിട്ടുണ്ട്. യോപ്പേൻ്റെ ടീം സെറ്റായിട്ടുണ്ട്. പിന്നെ സ്ലോട്ട് നമ്പർ 21 റെഡോക്സിൻ്റെ ടീം ഇന്നലത്തെ വിന്നേഴ്സാണ്. റെഡോക്സ്. സോ സ്ലോട്ട് നമ്പർ 22 ടീം വന്നിട്ടുണ്ട്. 199 സ്ക്വാഡ് ഫുള്ളായിട്ടുണ്ട്. ക്രൈസി ബ്രോസിൻ്റെ ടീം സ്ലോട്ട് നമ്പർ 24 സെറ്റായിട്ടുണ്ട്. പിന്നീടുള്ളത് നോക്സിൻ്റെ ടീമാണ്. നോക്സിൻ്റെ 25th സ്ലോട്ടിലെ ടീം ഓൾറെഡി ഫുള്ളായി കഴിഞ്ഞു. സോ ഇനി ആരെങ്കിലും വരാനുണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. ഓക്കെ, Z19ൻ്റെ ഡയാബ്ലോ വരുന്നുണ്ട്. സോ ഓക്കെ, Z19ൻ്റെ സ്ക്വാഡും ഫുള്ളായിരിക്കുകയാണ്. ടോട്ടൽ 65 പേര് ജോയിൻ ചെയ്തിരിക്കുന്നു. പക്ഷേ വോൾഫിൻ്റെ ടീമിൽ നിന്ന് ഒരാൾ പോയി ആ ടൈമിൽ. ഓക്കെ, വെൽ ഫൈൻ. സോ നമ്മുടെ റൂം സ്റ്റാർട്ട് ചെയ്യാനുള്ള സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഏതാനും ചില നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ റൂം നമ്പർ സ്റ്റാർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. സോ നോക്കാം നമുക്ക് ഇനി ആരെങ്കിലും വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയില്ല. പറഞ്ഞതിൽ നിന്നും 2 മിനിറ്റ് ഓൾറെഡി വൈകിയിട്ടുണ്ട്. സോ അധികം താമസിക്കാതെ റൂം സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, സ്റ്റാർട്ട്. റൂം ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ടൈറ്റൻ്റെ ടീമിൽ നിന്ന് ഒരാൾ പുറത്തു പോയിരിക്കുകയാണ് ഗൈസ്. ഒരു തവണത്തെ വിന്നേഴ്സായ ടൈറ്റൻ്റെ ടീമിൽ നിന്ന് ഒരാൾ മാപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടില്ല എന്നുള്ള കാരണത്തിനാൽ പുറത്തു പോയിരിക്കുകയാണ്. സോ അദ്ദേഹത്തിൻ്റെ അവസരം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതുപോലെ മാപ്പ്, ഓരോ ദിവസത്തെ മാപ്പ് അതാത് ദിവസം രാവിലെ തന്നെ നമ്മൾ അറിയിക്കുന്നതാണ്. സോ കഴിവതും ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും ഇങ്ങനെ മാപ്പ് ഇല്ലാത്തതിൻ്റെ പേരിൽ ആരെങ്കിലുമൊക്കെ റൂമിൽ നിന്ന് കിക്കൗട്ട് ആകുന്ന തരത്തിലുള്ള ലെവലിലേക്ക് കാര്യങ്ങൾ എത്താതിരിക്കാനായിട്ട്, അവിടം വരെ കൊണ്ടെത്തിക്കാതിരിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. ആദ്യമേ തന്നെ മാപ്പൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷം നമുക്ക് റൂമിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം ഒഴിവാക്കാം. സോ എന്നിരുന്നാലും ഇന്നത്തെ റൂം ഇവിടെ ആരംഭിക്കുകയാണ്. വെൽക്കം ബാക്ക് ടു നോക്സ് ഹ്യൂറിക്കെയിൻ ബാറ്റിൽ സീസൺ 1 മാച്ച് 6. സോ ഇന്നത്തെ മാപ്പ് മിറാമിറാണ്. ഇന്നത്തെ മാപ്പിൽ VJ2255 ആരും അറിയാതെ വന്ന് കയറിയതാണ്. മീൻസ് ഏത് ടീമിലെ പ്ലെയർ ആണെന്നറിയില്ല. മേ ബി ഏതെങ്കിലും ട്രിയോയോ അല്ലെങ്കിൽ ഡുവോയോ ഉള്ള ടീമിലെ പ്ലെയർ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. സോ ഇന്നത്തെ മാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. മാപ്പ് മിറാമിർ വളരെ വലിയ മാപ്പാണ്. നമുക്ക് ഇന്നത്തെ വിജയി ആരായിരിക്കും എന്നുള്ളത് കണ്ടറിയേണ്ടി വരും. സോ നമുക്ക് ഇതുവരെ നമ്മൾക്ക് 66 പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഗൈസ്, താങ്ക്സ് ഫോർ ജോയിനിങ് എസ്. സോ എക്സ്ട്രീമിൻ്റെ ടീം നമുക്ക് എക്സ്ട്രീമിൻ്റെ ആരാണ് ഗ്രൗണ്ടിൽ ഉള്ളത്? എക്സ്ട്രീമിൻ്റെ ടീമുണ്ട്. സോറി, ഗ്രൗണ്ടിൽ ഇതുവരെ ആരും ഇറങ്ങിയിട്ടില്ല. MMXൻ്റെ ടീം MMX അസ്രായേൽ, സ്പെക്ട്രെ, ഹൂലിഗാൻ MMX ആൻഡ് വോൾഫ് MMX ആണ് ഇന്നത്തെ MMXൻ്റെ ടീമിൽ വന്നിരിക്കുന്നത്. ടഗ്സിൻ്റെ ടീം എല്ലാ തവണത്തെയും പോലെ ഹൾക്ക്, കാർലോ, മഹീന ആൻഡ് ബോംബർ. സോ Z19ൻ്റെ ടീമിൽ ഇന്ന് RDC, ഷാഡോ, Z19 ഡിയാബ്ലോ, Z19 ഡി, Z19 സിയോ. സോ ഓരോരുത്തരായിട്ട് ഓരോരോ സ്ഥലത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നോക്കാം എവിടെയൊക്കെ ആരൊക്കെ ഒരുമിച്ച് ഇറങ്ങുന്നുണ്ട് എന്നുള്ള കാര്യം. തുടക്കത്തിൽ തന്നെ ഒരു അടി പ്രതീക്ഷിക്കാനുള്ള സാധ്യത കാണുന്നത് സ്ലോട്ട് നമ്പർ വോൾഫിൻ്റെ ടീമിൻ്റെ അടുത്താണ്. വോൾഫിൻ്റെ ടീമും എറ്റേണിൻ്റെ സ്ക്വാഡും ഏതാണ്ടൊക്കെ അടുത്തടുത്തായിട്ട് തന്നെ ഇറങ്ങുന്നുണ്ട് ഗൈസ്. സോ നമുക്ക് അവിടേക്ക് തന്നെ നോക്കുന്നതായിരിക്കും നല്ലത് ആദ്യം. സോ വോൾഫിൻ്റെ ടീമിനെ തന്നെ നോക്കാം. ലിയോണിൻ്റെ വോൾഫ്. സോ ഇവിടെ ഇപ്പോൾ ഇറങ്ങുന്നത് ലിയോണിൻ്റെ ടീം മാത്രമാണ്. മറ്റവർ മാറി ഇറങ്ങിയെന്ന് തോന്നുന്നു. 7ാം നമ്പർ സ്ലോട്ടിലെ ടീം മാറി ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. സോ ബാക്കി നമുക്ക് ഗ്രൗണ്ടിലെ ബാക്കി ടീംസിൻ്റെ അടുത്തോട്ട് പോകുമ്പോൾ എറ്റേണിൻ്റെ ടീമും ഇവിടെ തൊട്ടടുത്തായിട്ടൊക്കെ തന്നെ ഉണ്ട്. അവരിറങ്ങിക്കോട്ടെ. നമ്മുടെ Z19ൻ്റെ ടീം മാറി ഇറങ്ങിയിരിക്കുകയാണ്. സോറി, Z19 അല്ല, സ്ലോട്ട് നമ്പർ 11 വോൾഫിൻ്റെ ടീം ഒരല്പം ദൂരെയായി 2 പേര് മാറി ഇറങ്ങിയിട്ടുണ്ട്. സോ ഇനി നമുക്ക് അടി നടക്കാൻ സാധ്യതയുള്ള ഭാഗത്തേക്കൊന്ന് നോക്കി വരാം. ഇത്രയും ടീം ഇറങ്ങിയതിൽ ഒരു ഗൺ ഫൈറ്റിനുള്ള ചാൻസ് എവിടെയും കാണുന്നില്ല ഗൈസ്. സോ എന്നിരുന്നാലും നമ്മുടെ ടൈറ്റൻ്റെ ടീമും MGNൻ്റെ ടീമും അടുത്തടുത്ത് ഇറങ്ങിയിട്ടുണ്ട്.
സോ ടീം സിയാലസ് സേഫാണ്. നോക്സിയുടെ ടീമിൻ്റെ അടുത്തായിട്ട് തന്നെ ഉണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. സോ 25th സ്ലോട്ടിലെ ടീമിൻ്റെ അടുത്തായിട്ട് ടീം സിയാലസ് ഉണ്ട്. സോ ജുഡോൻ്റെ ടീം ഇറങ്ങിയിട്ടുണ്ട്. പിന്നീടുള്ളത് തൊട്ടടുത്ത് അടി വരാൻ 24th സ്ലോട്ടിലെ ടീം നമ്മുടെ ക്രേസി ബ്രോസിൻ്റെ ടീമിൽ അടി നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട് ഗൈസ്. സോ ഇവിടെ 3 ടീം ഇറങ്ങിയിട്ടുണ്ട്. സ്ലോട്ട് നമ്പർ 22 ടീമുണ്ട്. സ്ലോട്ട് നമ്പർ 22 ടീം റാഷിഗ്രാസ് ഒരു പിസ്റ്റലൊക്കെ കയ്യിൽ പിടിച്ച് അവിടെ നടക്കുന്നുണ്ട്. ഇവിടെ M16 കയ്യിലുണ്ട്. പിന്നെ നമ്മുടെ BBG ട്രോണിൻ്റെ കയ്യിൽ മിനി 14 ആണുള്ളത്. സോ നമ്മുടെ അടുത്തുള്ള ബാക്കി മറ്റു ടീമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലോട്ട് നമ്പർ ഹോൾഡ് ഓൺ ഗായ്സ്, സ്ലോട്ട് നമ്പർ 20 ടീമാണ്. സ്ലോട്ട് നമ്പർ 20 നമ്മുടെ യോപ്പേൻ്റെ ടീമാണ്, SK യോപ്പ. സോ അവിടെ സ്കാറിലൊക്കെ എടുത്ത് നല്ലൊരു ഗണ്ണൊക്കെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. SKൻ്റെ യോപ്പ ഫൈറ്റിനുള്ള തയ്യാറെടുപ്പിലാണ്. സോ ഇന്നസെൻറ്റ് കില്ലർ ഇന്നസെൻ്റ് ആയിട്ട് ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. ഉസി വേറെ ലെവലാണ് ഗൈസ്, ഉസി വേറെ ലെവലാണ്, ഒരു രക്ഷയില്ല. ഉസി ഉണ്ട്, ഇന്നസെൻ്റ്. പിന്നുള്ളത് നമ്മുടെ യോപ്പ വണ്ടി എടുത്ത് പോകാനുള്ള ശ്രമത്തിലാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ ഡയബോളിക് ഹിറ്റ്ലറാണുള്ളത്. ഡയബോളിക് ഹിറ്റ്ലർ ഇവിടെ ഒളിച്ച് നിൽക്കുകയാണ്. എന്താണ് നിലപാട് എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും ഒരു വ്യക്തത കിട്ടിയിട്ടില്ല. സോ SK യോപ്പ അവരിവിടുന്ന് വണ്ടിയെടുത്ത് പോകുമോ? അതെ, അവരിവിടുന്ന് വണ്ടിയെടുത്ത് പോകാനുള്ള ശ്രമത്തിൽ തന്നെയാണ്. കാരണം 2 ടീം ഒരുമിച്ചിറങ്ങിയിടത്ത് അടി വാങ്ങണ്ടല്ലോ. സോ നമുക്ക് സ്ലോട്ട് നമ്പർ 24ൻ്റെ അടുത്ത് പോകുമ്പോൾ അടി നടക്കാനുള്ള ചാൻസ് ഉണ്ട് എന്ന് തോന്നുന്നു ഗായ്സ്. ഇല്ല, ഇവിടെ തൊട്ടടുത്ത് ഇവിടെ തീർച്ചയായിട്ടും അടി നടക്കാനുള്ള ചാൻസ് ഇല്ല. നമ്മുടെ യോപ്പേൻ്റെ ടീം ഓൾറെഡി അവിടെ നിന്ന് സ്കൂട്ടായിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും 22nd സ്ലോട്ടിലെ ടീമും 24th സ്ലോട്ടിലെ ടീമും അടുത്തടുത്തായിട്ട് തന്നെയുണ്ട്. വേറെ ഗൺ ഫൈറ്റിനുള്ള ചാൻസ് ഇതുവരെയും എവിടെയും കാണുന്നില്ല. അതെ ഗൈസ്, ഒരു ഗൺ ഫൈറ്റ് ഒഴിവാക്കിക്കൊണ്ടുള്ള മിറാമിറിൻ്റെ മാപ്പ് ആദ്യമായിട്ടാണ്. എവിടെയും അധികം ആരും ഒരുമിച്ചിറങ്ങിയിട്ടില്ല. പക്ഷേ ആ ഒരുമിച്ചിറങ്ങിയ സ്ഥലത്തുള്ള ഒരു ടീം ഓൾറെഡി അവിടെ നിന്ന് സ്കൂട്ടായിട്ടുണ്ട്. ബാക്കിയുള്ള 2 ടീം അവിടെ അടുത്തടുത്തായിട്ട് തന്നെ ഉണ്ട്. പക്ഷേ എന്തിനുള്ള പുറപ്പാടാണെന്നുള്ളതിൽ മാത്രം ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. 22nd സ്ലോട്ടിലെ ടീമും 24th സ്ലോട്ടിലെ ടീമുമാണ് അടുത്തടുത്തായിട്ടുള്ളത്. സോ അവരിലേക്ക് തന്നെ നമുക്ക് നോക്കാം. ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കുമോ എന്നുള്ള കാര്യം അറിയില്ല. സോ ഇവിടെ നിന്ന് 22nd സ്ലോട്ടിലെ ടീമിൻ്റെ അടുത്തേക്ക് 22nd സ്ലോട്ടിലെ ടീം നമ്മുടെ 24th സ്ലോട്ടിലെ ടീമിൻ്റെ അടുത്തേക്ക് ചെറിയൊരു പുഷ് നടത്താനുള്ള ശ്രമത്തിലാണ് ഗൈസ്. സോ അവരിവിടെ സ്പോട്ട് ചെയ്തിട്ടുണ്ടോ ഇല്ല എന്നുള്ള കാര്യം സംശയമാണ്. മേ ബി സ്പോട്ട് ചെയ്തിട്ടുണ്ടാകും തോന്നുന്നു. ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് പാരച്യൂട്ട് എങ്ങാനും കണ്ടിട്ടുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ്. പക്ഷേ ഇവരിവിടെ നിന്ന് അങ്ങോട്ടൊരു പുഷിലേക്ക് തന്നെയാണ് 20th സ്ലോട്ടിലെ ടീം പോകുന്നത്. നമ്മുടെ ക്രേസി ബ്രോസിൻ്റെ ടീം അവിടെ ലൂട്ടുകളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. സോ 22nd ടീമിൻ്റെ പുഷ് വരുന്നുണ്ടെന്നുള്ള സത്യം മനസ്സിലാക്കാതെ 24th ടീമിലെ യോപ്പ നോക്ക്ഡ്. യോപ്പയ്ക്ക് നല്ലൊരു ടാഗ്, നോക്കായിട്ടില്ല, നല്ല ടാഗ് കിട്ടിയിട്ടുണ്ട്. നല്ല ടാഗ് റാഷിക് റാസിൻ്റെ അടിപൊളി ഒരു ടാഗ്. ഇനി ചെറിയ ലൈഫ് മാത്രമേ ബാക്കിയുള്ളൂ. നല്ല ടാഗ് കൊടുത്തിട്ടുണ്ട്. സോ ആ അടിയിൽ നിന്ന് ക്രൈസി ഡെവിൾ നോക്കാണ്. ക്രൈസി ബ്രോസിൻ്റെ ഡെവിളിനെ നോക്ക് ചെയ്തിരിക്കുകയാണ് റാഷിക് റാസ്. അത് കഴിഞ്ഞതിന് ശേഷം ഫിനിഷ് ചെയ്ത് ആ കില്ല് കൺഫേം ചെയ്തിരിക്കുകയാണ്. സോ ബാക്കിയുള്ള ടീംസ് എല്ലാം കയറി വന്നിട്ടുണ്ട്. സോ 22nd സ്ലോട്ടിലെ ടീം 24th സ്ലോട്ടിലെ ടീം ഇതുവരെ ഇതിനുള്ള പകരം വീട്ടുമ്പോൾ എന്നറിയില്ല. അവർ ഓൾറെഡി ട്രയോ ആണ്. ഇഗ്നൈറ്റ് ലൈഫ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. സോ ക്രേസിയുടെ സ്നൈപ്പിൻ്റെ അവസ്ഥ എന്താ നോക്കാം. ക്രേസിയുടെ സ്നൈപ്പ് ചെയ്യാനുള്ള പുറപ്പാട് തന്നെയാണ് എന്നാണ് തോന്നുന്നത്. സോ അവിടെ ഓൾറെഡി അവർ ഒരു M416 വെച്ചിട്ട് നന്നായിട്ട് സ്കോപ്പ് ചെയ്തടിക്കാനുള്ള ശ്രമത്തിലാണ് എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് കറക്റ്ററിയിൽ ഓൾറെഡി നമ്മുടെ ക്രേസിയുടെ സ്നൈപ്പ് അവരുടെ പൊസിഷൻ മനസ്സിലാക്കിയിട്ടുണ്ട് ഗൈസ്. പക്ഷേ ഇതൊന്നും അറിയാതെ റാഷിക് റാസ് 2 പേര് അവരുടെ ടീമിൻ്റെ നല്ലൊരു പൊസിഷനാണ് അവർ പിടിച്ചേക്കുന്നത്. ഒരാൾ കറക്റ്റ് മേലെ നിന്ന് സ്നൈപ്പ് ചെയ്യുന്നു, കവർ ചെയ്യുന്നു. 2 പേര് ഇവിടെ തൊട്ടടുത്ത് നിന്ന് ഫൈറ്റ് എടുക്കാനുള്ള ശ്രമമാണ്. ടീം 404 മാഡ് ഗൺ മേലെ ഇരുന്ന് കവർ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. നമ്മുടെ BBGൻ്റെ ട്രോണ് ഒരാളെ അടിച്ച് കൊന്ന് കില്ല് കൺഫേം ആക്കിയിട്ട് മിനി 14 കയ്യിൽ വെച്ച് സെറ്റായി നിൽപ്പുണ്ട്. സോ മേ ബി അവർ ഇവിടെ നിന്ന് പുഷ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. 24th സ്ലോട്ടിലെ ടീം നമ്മുടെ ക്രേസി ബ്രോസ് ഓൾറെഡി അവിടെ സെറ്റായിട്ടുണ്ട്. സോ നമ്മുടെ MGN ടീമിൻ്റെ അടുത്ത് ഒരു അടി നടക്കുന്നുണ്ട് ഗൈസ്. MGN ടീമിൻ്റെ അടുത്ത് നോക്സിയുടെ ടീമിനെ അടിക്കുന്നത്
MGN ആണെന്ന് തോന്നുന്നു. ഇവിടെ നോക്സിയുടെ ആഡ് ജോണിന് നല്ല കിണ്ണം കാഴ്ചയെ കിണുക്ക് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. സോ ഇവിടെ നിന്ന് 18th സ്ലോട്ടിലെ ടീം 18th സ്ലോട്ടിലെ ടീമുമായിട്ട് ഇവിടെ ഒരു ഫൈറ്റിനുള്ള ചാൻസ്. പക്ഷേ നോക്സി ആഡ് ജോണിന് ഓപ്പോസിറ്റ് ടീമിൻ്റെ MGN സ്പെക്ട്രൻ്റെ നല്ലൊരു ഫൈറ്റ് കിട്ടിയിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ളത് 2 പേര് മാത്രമാണ്. നോക്സിയുടെ റിച്ചുവും നോക്സിയുടെ ലോഗണും മാത്രമാണ് ബാക്കിയുള്ളത്. സോ നമ്മുടെ മല്ലു കില്ലേഴ്സിന് 18th സ്ലോട്ടിലെ MGNൻ്റെ ടീമിന് ഇപ്പോൾ MGNൻ്റെ ട്രാവിസ് ആൻഡ് MGNൻ്റെ അർഷിദ് 2 പേർക്ക് ഓരോ കില്ല് കിട്ടിയിരിക്കുകയാണ്. സോ മേലിൽ നിന്ന് നല്ല അടിപൊളി സ്പ്രേ വരുന്നുണ്ട്. പക്ഷേ അതിലൊന്നും പെടാതെ MGNൻ്റെ ട്രാവിസ് അതിവിദഗ്ധമായിട്ട് മുങ്ങി. ഇവിടെ ഗോൾഡൻ മെറാഡൊക്കെ എടുത്തിട്ട് നല്ല സെറ്റായി നിൽപ്പുണ്ട്, ഒരു രക്ഷയില്ല. സോ അവിടെ നിന്ന് കിട്ടിയ ഒരു വെടി പോലും കൊള്ളാതെ നൈസിന് ഒഴിഞ്ഞു മാറി MGNൻ്റെ ട്രാവിസ് അവരുടെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. സോ എന്നിരുന്നാലും അവർക്ക് നോക്സിയുടെ ടീമിൽ നിന്ന് 2 പേരെ അവർ കില്ല് ചെയ്തിട്ടിരിക്കുകയാണ്. വെറുതെ നോക്ക് ചെയ്ത് ചുമ്മാ അങ്ങ് വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, കില്ല് കൺഫേം ചെയ്തിട്ടുള്ള പോക്കാണ്. സോ നോക്സിയുടെ ലോഗണും നോക്സിയുടെ റിച്ചുവും മാത്രം അവശേഷിക്കുക. ഇനി അവർക്ക് ഏത് തരത്തിലാണ് മുന്നോട്ട് പോകാനാകുക എന്നുള്ള കാര്യം നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. സോ നമ്മുടെ MGNൻ്റെ സ്ലോട്ടിലെ 2 ടീം, സോ MGNൻ്റെ ടീം 2 പേര് ഒരു സൈഡ് വഴി ഫ്ലാങ്ക് ചെയ്ത് കയറി വരുന്നുണ്ട് ഗൈസ്. സോ അവരുടെ ഐഡിയ ഓൾറെഡി മനസ്സിലായി കഴിഞ്ഞു. MGNൻ്റെ അർഷിദ് ആണോ ഫ്ലാങ്ക് ചെയ്യുന്നത്? അല്ല, MGNൻ്റെ അർഷിദ് അല്ല, മല്ലു കില്ലേഴ്സ് ആണെന്ന് തോന്നുന്നു ഗൈസ് ഫ്ലാങ്ക് ചെയ്യുന്നത്. മല്ലു കില്ലേഴ്സ് ആൻഡ് സ്പെക്ട്രേ 2 പേരും നൈസ് ഫ്ലാങ്കിങ് ആണ്. അവർക്ക് അവിടെ നിന്ന് നല്ല ഫൈറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നു. M24ഉം 4X അടിപൊളി അടി കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇവിടെ ലോഗൻ അടിക്കാൻ ശ്രമിച്ചിരിക്കുകയാണ് MGNൻ്റെ സ്പെക്ട്രേ, പക്ഷേ കൊണ്ടില്ല എന്ന് തോന്നുന്നു. കൊണ്ടോ? പക്ഷെ നല്ല ടാഗ് കിട്ടിയിട്ടുണ്ട് എന്നിരുന്നാലും. സോ MGNൻ്റെ സ്പെക്ട്രേ നോക്സി റിച്ചുവിനെ നോക്ക് ചെയ്തിരിക്കുകയാണ് ഗൈസ്. വേറെ ലെവൽ പട്ടാസ ഹെഡ് ഷോട്ട്. MGNൻ്റെ റിച്ചു നോക്കാണ് ഗൈസ്. സോ വീണ്ടും അങ്ങോട്ട് സോ അടുത്തതായിട്ട് ഗണ്ണ് ചേഞ്ച് ചെയ്തിട്ടുള്ള പരിപാടി. സോ MGNൻ്റെ ട്രാവിസ് കയറിപ്പോയിട്ടുണ്ട്. സോ MGNൻ്റെ ട്രാവിസിൻ്റെ അവസ്ഥ എന്തായിരിക്കും നോക്കാം. സോ MGNൻ്റെ ട്രാവിസ് നോക്സി ലോഗന് നല്ല കിക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരു രക്ഷയില്ല. നോക്സിയുടെ ലോഗൺ അതിവിദഗ്ധമായി ഒഴിഞ്ഞു മാറിയിരിക്കുകയാണ്. പക്ഷേ ഇത് അധിക നേരം ഉണ്ടാകില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് MGNൻ്റെ ട്രാവിസ് തൻ്റെ FPP ഒക്കെ മാറ്റി കറക്റ്റ് നല്ലൊരു ഫൈറ്റിനുള്ള തയ്യാറെടുപ്പ് തന്നെയാണ്. സോ MGNൻ്റെ ലോഗൻ ഇവിടെ വൈപ്പായിരിക്കുകയാണ്. സോ നോക്സിയുടെ ടീമിനെ വൈപ്പ് ചെയ്തുകൊണ്ട് MGNൻ്റെ ടീം വേറെ ലെവലിൽ കളി, ഒരു രക്ഷയില്ല. 4 പേരെ വെറുതെ ചുമ്മാ അങ്ങ് നോക്കി ചെയ്ത് വിടാതെ ആദ്യമേ തന്നെ കില്ല് കൺഫേം ചെയ്തുകൊണ്ടുള്ള പോക്കായിരുന്നു ഗൈസ്. വേറെ ലെവൽ, ഒരു രക്ഷയില്ല. സോ MGNൻ്റെ ടീം അടിപൊളി ഒരു ഗെയിം പ്ലേ ആണ് ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. 2 പേര് ഫ്ലാങ്ക് ചെയ്ത് അവിടെ നിന്ന് 2 പേര് താഴെ നിന്ന് 2 പേര് നൈസ് കവറൊക്കെ കൊടുത്ത് വേറെ ലെവൽ ഗെയിമാണ് ഗൈസ്. ഒരു രക്ഷയില്ല. MGNൻ്റെ ട്രാവിസ് 2 കില്ല് എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. MGNൻ്റെ ട്രാവിസിന് 2 കില്ല്, MGNൻ്റെ അർഷിദിന് 1 കില്ല്, മല്ലു കില്ലേഴ്സിന് 0, MGNൻ്റെ സ്പെക്ട്രേ 1 കില്ല്. സോ അവരൊരു ടീമിനെ നൈസായിട്ട് അങ്ങോട്ട് വലിച്ചൊട്ടിച്ചിട്ട് പോയിരിക്കുകയാണ്. സോ ഇനി അടുത്ത ഫൈറ്റിനുള്ള ചാൻസ് നമുക്ക് എവിടെ ഉണ്ട് എന്ന് നോക്കാം. സോ നമ്മുടെ ജുഡോൻ്റെ ടീമിൻ്റെ അടുത്ത് SKൻ്റെ ടീം വന്ന് പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. നോക്കാം. അതോ അവിടുന്ന് വണ്ടി എടുത്ത് പോകുന്നതാണോ എന്നറിയില്ല. അതെ, ഡയബോളിക് ഹിറ്റ്ലർ ഇവിടെ വണ്ടിയൊക്കെ ഇടിച്ചു കൊണ്ടുവന്ന് മറിച്ചിട്ടുണ്ട്. വണ്ടിയൊക്കെ കത്തിപ്പോയിട്ടുണ്ട്. സോ എല്ലാ തവണത്തെയും പോലെ നെറ്റിൻ്റെ സീൻ ഉള്ളത് കൊണ്ട് ഗ്രാഫിക്സ് ഒക്കെ വരുന്നത് ഒരല്പം ലേറ്റായിട്ട് തന്നെയാണ്. സോ ഇവിടെ ഡയബോളിക് ഹിറ്റ്ലറിൻ്റെ വക ജോക്കറിനിട്ട് നല്ല കിണുക്ക് കൊടുത്തിരിക്കുകയാണ്. പക്ഷേ ഒരെണ്ണം പോലും കൊണ്ടില്ല ഗൈസ്, കുഴപ്പമില്ല. ഒന്നുകൂടെ ട്രൈ ചെയ്താൽ പറ്റുമെന്ന് തോന്നുന്നു. ഇവിടെ വേറെ ആരാണ്? നമ്മുടെ യോപ്പ അടിക്കുന്നുണ്ട്. യോപ്പയുടെ ടീമിൻ്റെ SK യോപ്പ നോക്കായിരിക്കുകയാണ് ഗൈസ്. സോ SKയുടെ യോപ്പന അവിടെ തന്നെ സ്മോക്കൊക്കെ വാരി നിറച്ച് നമ്മുടെ ടീംമേറ്റ്സ് റിവൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോ നമുക്ക് ബാക്കിയുള്ളവരിലേക്ക് നോക്കാം. ഡയബോളിക് ഹിറ്റ്ലർ അടിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ അറിയില്ല. സോ ഇന്നസെൻ്റ് കില്ലറിന് നല്ല കിണ്ണം കാച്ചി അടി കിട്ടിയിട്ടുണ്ട്. സോ ഡയബോളിക് ഹിറ്റ്ലറിന് ഹെൽമെറ്റ് ഒന്നുമില്ല ഗൈസ്. സോ അവിടേക്കാണ് ഒരു നെയ്ഡ് വന്ന് വീണിരിക്കുന്നത്. നമ്മുടെ 16th സ്ലോട്ടിലെ ടീം നമ്മുടെ ജുഡോൻ്റെ ജോക്കർ യോപ്പനെ നോക്ക് ചെയ്തിരിക്കുകയാണ് ഗൈസ്. വീണ്ടും ജുഡോൻ്റെ സ്കെലറ്റർ ഇതുവഴി ഒരു ഫ്ലാങ്കിങ്ങിനുള്ള ശ്രമത്തിലാണ്. 2 പേരവിടെ നോക്കായിരിക്കുകയാണ്. സോ ഇവിടെ സ്കെലറ്ററിൻ്റെ നൈസ് ഫയറിങ് വേറെ ലെവൽ. ഒരൊറ്റ സ്പ്രേയിൽ 2 പേരെ നോക്ക്. സോ യോപ്പൻ്റെ ടീമിനെ വൈപ്പ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ജുഡോൻ്റെ സ്കെലറ്റർ വേറെ ലെവൽ കളി, നല്ല ഫ്ലാങ്കിങ്. ടീമിൻ്റെ സപ്പോർട്ടോടുകൂടി പുറകിൽ നിന്ന് കയറി വന്നിട്ട് ഒരു സൈഡിൽ കൂടെ വന്ന് ഫ്ലാങ്ക് ചെയ്ത് അവരുടെ 4 പേരുടെയും തലമണ്ട അടിച്ച് പൊട്ടിച്ച് ഒറ്റ സ്പ്രേയിൽ 2 പേരെ ഒരുമിച്ച് നോക്ക് ചെയ്ത് അവസാനം ബാക്കി ഉണ്ടായിരുന്ന ആളുടെ തലമണ്ടയും വലിച്ചു കീറി ജുഡോൻ്റെ സ്കെലറ്റർ ജൈത്രയാത്ര തുടരുകയാണ് ഗൈസ്. ഒരു നൈസ് വൈപ്പായിരുന്നു സ്കെലറ്റർ, വെൽ പ്ലേഡ്. സോ അവിടേക്ക് വന്ന ടീമിൻ്റെ വണ്ടിയും പോയി, അവരുടെ ലൈഫും പോയി എന്നുള്ള ലെവലാണ്. സോ ബാക്കിയുള്ള ടീംസിനെ നമുക്ക് നോക്കാം. അവിടെ തൊട്ടടുത്തായിട്ട് ഇനി അടി വരാൻ സാധ്യത കാണുന്നത് ഏത് ടീമിൻ്റെതാണ് എന്നുള്ളതിൽ ഇതുവരെയും തീരുമാനമായിട്ടില്ല ഗൈസ്. സോ നമ്മുടെ ഒരു എയർ ഡ്രോപ്പ് വന്നിട്ടുണ്ട്. എയർ ഡ്രോപ്പ് നമ്മുടെ എവിടെയാണ് വീണതെന്ന് നോക്കാൻ മറന്നുപോയി. സോ എയർ ഡ്രോപ്പിനകത്ത് എന്തൊക്കെയാണുള്ളത് നോക്കാം. M249 പിന്നെ ലെവൽ 3
ആർമറിയൊക്കെ ഉള്ള ആ ഒരു എയർ ഡ്രോപ്പ് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് വന്ന സ്നൈപ്പർ ആരോ ലൂട്ടിയ പോലൊരു ഫീൽ. സോ എനിവേ ബാക്കിയുള്ള സംഭവം നോക്കാം നമുക്ക്. ഓരോരോ ടീം അവരവരുടെ പൊസിഷനൊക്കെ സെറ്റാക്കി നേരെ സോണിനുള്ളിലേക്ക് കയറാനുള്ള ശ്രമത്തിലാണ്. സോ ഇവിടെ നമ്മുടെ 5ാമത്തെ സ്ലോട്ടിലെ ടീം നമ്മുടെ ടക്സിൻ്റെ ടീം 199 അടുത്ത് വന്നിട്ടുണ്ട്. ഓക്കെ, വന്ന ഉടനെ നോക്ക് ഗൈസ്. 199 ഒരു ടീംമേറ്റിനെ അടിച്ച് നോക്ക് ചെയ്തിരിക്കുകയാണ്. സോ ടക്സിൻ്റെ കാർലോ 199 റോഗിനെ നോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് കാർലോയെ നോക്കാം. കാർലോ അടിച്ച് പൊളിച്ചിരിക്കുകയാണ് ഗൈസ്. സോ കാർ 98 കയ്യിൽ വെച്ചിട്ട് വേറെ ലെവൽ കളിയാണെന്ന് തോന്നുന്നു. സോ 199 അവസ്ഥ എനിക്കറിയില്ല. സോ നമ്മുടെ ടക്സിൻ്റെ ബോംബർ ഒരു സൈഡിൽ കൂടെ നൈസ് ഫ്ലാങ്കിങ് ആണ് ഗൈസ്. വേറെ ലെവലിൽ ഗെയിം പ്ലേ ആണ് കാഴ്ച ണ്ടിരിക്കുന്നത്. ഇത് എന്തുള്ള ടാറ്റിക്സ് ആണെന്നറിയില്ല. ബോംബർ വേറെ ലെവൽ കളിയാണ് ഗൈസ്. ഇത്രയും ഫ്ലാങ്ക് ചെയ്ത് വന്നിട്ട് എന്തിനാ ബോംബറെ തിരിച്ചോടുന്നത്? സോറി, ഇവിടെ വന്ന് കവർ എടുക്കാനായിരുന്നു. പറയണ്ടേ, അറിയണ്ടേ? ഇത്രയും ഫ്ലാങ്ക് ചെയ്ത് വന്നത് ഇവിടെ കിടക്കാനായിരുന്നു. അട ചെക്ക, എണീച്ച് പോട ചെക്കടാ. ഓക്കെ ഗൈസ്, സോ നമുക്ക് 199 അവസ്ഥ എന്താ നോക്കാം. 199 അവസ്ഥ, MGൻ്റെ ട്രാവിസ് അവിടെ ടൈറ്റൻ്റെ ടീമിനിട്ട് അടിക്കുന്നുണ്ട്. സോ നമുക്ക് ടൈറ്റൻ്റെ ടീം എവിടെയാണെന്ന് നോക്കി വെച്ചും വരാം. ജസ്റ്റ് ഒറ്റ നോട്ടം ഇപ്പോൾ വരാം. സോ MGൻ്റെ ട്രാവിസ് ടൈറ്റൻ്റെ വാസ്പിനെ നോക്ക് ചെയ്തിട്ടുണ്ട്. സോ MGൻ്റെ ട്രാവിസ് 3 പേരെ നോക്ക് ചെയ്തിട്ടുണ്ട്. MGൻ്റെ ട്രാവിസ് നല്ലൊരു കളി ഇവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. സോ 5 കില്ലോട് കൂടി ട്രാവിസ് വേറെ ലെവലിൽ ഗെയിമാണ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഫൈറ്റ് എടുക്കാൻ പറ്റിയില്ല MGൻ്റെ ട്രാവിസ്. സോ കണ്ടില്ല, തൊട്ടപ്പുറത്ത് നമ്മുടെ ടക്സിൻ്റെ അടി നടക്കുന്നുണ്ടായിരുന്നു. സോ ഇവിടെ ഇപ്പം നിലവിൽ എറ്റേണ്ട ഗോസ്റ്റ് പ്രൊഫസറിനെ നോക്ക് ചെയ്തിരിക്കുകയാണ് ഗൈസ്. എറ്റേണ്ട എറ്റേണിൻ്റെ ടീം അടി വേറെ ലെവൽ. വെനം നോക്കായിരിക്കുകയാണ്. എറ്റൻ്റെ വോൾഫ്, ഗോസ്റ്റ് എല്ലാവരും ഉണ്ട്. സോ ഇവിടെ എറ്റേണിൻ്റെ എയറിസ് പ്രൊഫസറിനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. സോ പിന്നീടുള്ളത് നമ്മുടെ എറ്റേണിൻ്റെ ടീമിൻ്റെ വോൾഫ് ഇവിടെ റിവൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ എറ്റേണിൻ്റെ ഗോസ്റ്റ് ഇവിടെ ഒരു നെയ്ഡിങ്ങിനുള്ള ശ്രമത്തിലാണ്. അതൊരു സ്മോക്കായിരുന്നു ഗൈസ്. സോ അവിടെ നമ്മുടെ തൊട്ടടുത്തായിട്ട് തന്നെ നമ്മുടെ 7ാമത്തെ സ്ലോട്ടിലെ ടീമിനെ ഒരാൾ നഷ്ടപ്പെട്ടിട്ടില്ല. 7ാമത്തെ ടീമിലെ എല്ലാവരും എലൈവാണ്. സോ എറ്റേണിൻ്റെ എയറിസ് വീണ്ടും ഒരു നോക്ക്, അടിപൊളി ഒരു നോക്ക്. എറ്റേണിൻ്റെ എയറിസ് അടിപൊളി ഒരു നെയ്ഡിങ്, വേറെ ലെവൽ, ഒരു രക്ഷയില്ല, നല്ല പൊള്ളി നെയ്ഡിങ് ആയിരുന്നു ഗൈസ്. സോ അവിടത്തേക്ക് അടിപൊളിയായിട്ട് വാരി വിതറിക്കൊണ്ടിരിക്കുകയാണ്. സോ ഈ സമയത്ത് നമുക്ക് അവിടെ ജുഡോൻ്റെ അടി നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഈ ഫൈറ്റ് കവർ ചെയ്യാണ്ട് എങ്ങനെയാണ് കയറി പോകാമെന്നറിയില്ല. സോ എറ്റേണിൻ്റെ ഗോസ്റ്റിനെ നോക്കാം. എറ്റേണിൻ്റെ ഗോസ്റ്റ് റോഷൻ റോയ്സിന് തീർത്ത് വിട്ടിട്ടുണ്ട്. സോ ഇവിടുത്തെ ഫൈറ്റ് ഏത് ലെവലായിരിക്കും എന്നറിയില്ല. അതേ അവിടെ ടീം വൈപ്പായോ? ടൈറ്റൻ്റെ ടീം വൈപ്ഡ്. സോ നമുക്ക് ജുഡോൻ്റെ അടി കിടക്കുന്ന ഭാഗത്തേക്ക് നോക്കാം. ഇവിടെയും വൈപ്പായി എന്ന് തോന്നുന്നു ഗൈസ്. ഇല്ല, ഇവിടെ 2ാമത്തെ സ്ലോട്ടിലെ ടീമുമായിട്ട് നമ്മുടെ എക്സ്ട്രീം ബ്രോസിൻ്റെ ടീമുമായിട്ട് ഇവിടെ ജുഡോൻ്റെ ടീം അടി നടക്കുന്നുണ്ട്. സോ ജുഡോൻ്റെ ടീം അവിടെ അടിച്ചോട്ടെ. ഇവിടെ എനർജി ഡ്രിങ്കൊക്കെ അടിച്ച് തൊട്ടടുത്തായിട്ട് തന്നെ നമ്മുടെ എക്സ്ട്രീമിൻ്റെ ഇരിപ്പുണ്ട്. സോ നമുക്ക് പുറത്തിറങ്ങാം ഗൈസ്. സോ ഇവിടെ ഒരു ഒരു ഓപ്പൺ റേഞ്ച് ഫൈറ്റിൽ നമ്മുടെ സ്കെലറ്റർ നമ്മുടെ എക്സ്ട്രീമിൻ്റെ എറിക്കിനെ നോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എക്സ്ട്രീമിൻ്റെ നോഹ തൊട്ടപ്പുറത്തുനിന്ന് വരുന്നുണ്ട്. 2ാമത്തെ സ്ലോട്ടിലെ നോഹേനെയും ജുഡോൻ്റെ ജോക്കറാണ് നോക്ക് ചെയ്തിരിക്കുന്നത്. ജുഡോൻ്റെ ജോക്കർ 2 കില്ലോട് കൂടി സെറ്റായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ജുഡോൻ്റെ ജോക്കർ നോക്ക് ചെയ്തിട്ടുണ്ട്. സോ ആ ടീമിനെ വൈപ്പ് ചെയ്യാനായിട്ട് ഇനി 1 കില്ല് മാത്രം അവശേഷിക്കുന്നു എന്നാണ് തോന്നുന്നത്. ഒന്നിലധികം കിൽസ് ഉണ്ട്. സോ ഇവരിവിടുന്ന് വേറൊരു ടൈപ്പ് പുഷിങ്ങിനുള്ള ശ്രമത്തിലാണ് ഗൈസ്. സോ ആ പുഷിങ് എവിടം വരെ എത്തുമെന്നുള്ള കാര്യം അറിയില്ല. സോ നോക്കാം ഗൈസ്. ഇവിടെ ഫുള്ള് ഹെൽത്ത് കിറ്റൊക്കെ കിടപ്പുണ്ട്. പക്ഷേ അവർക്ക് ലൂട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല, അവർക്ക് കിൽസ് മാത്രം മതി ഗൈസ്. സോ ജുഡോൻ്റെ സ്പെക്ട്രെ ഇവിടെ അടിക്കുന്നുണ്ട്. ഇവിടെ ആർക്കിട്ടാണ് കില്ല്? സോറി. സോ അപ്പുറത്ത് എക്സ്ട്രീമിൻ്റെ ടീമിനെ വൈപ്പ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ജുഡോൻ്റെ ടീം. പക്ഷേ എന്നിരുന്നാലും എക്സ്ട്രീമിൻ്റെ ടീമിന് അവർക്ക് ജുഡോൻ്റെ ഒരു കില്ലെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ജുഡോൻ്റെ സ്പെക്ട്രെ ഒരു കില്ലെടുത്ത് സെറ്റായി നിന്ന ജുഡോൻ്റെ ടീമിനെ അവരടിച്ച് നിലംപരിശാക്കി. പക്ഷേ എന്നിരുന്നാലും ജുഡോൻ്റെ ടീം മൊത്തമായിട്ട് ആ ടീമിനെ വൈപ്പ് ചെയ്തിട്ടുണ്ട്. സോ നമ്മുടെ എക്സ്ട്രീം ബ്രോസ്
എക്സ്ട്രീം ബ്രോസിൻ്റെ ടീമിനെ നൈസായിട്ട് വൈപ്പ് ചെയ്തുകൊണ്ട് ജുഡോൻ്റെ ടീം ഇപ്പോൾ ഡുവോ മാത്രം അവശേഷിക്കുകയാണ്. പക്ഷേ എന്നിരുന്നാലും നല്ല ടീം കിൽസ്. നമ്മുടെ എറ്റണ്ട വേനം സ്വന്തമായിട്ട് ഒരു ബോംബിട്ട് നോക്കായിരിക്കുകയാണ് ഗൈസ്. എറ്റണ്ട വേനത്തിനൊന്ന് നോക്കിയിട്ട് വരാം. സ്വന്തമായിട്ട് ബോംബിട്ട് നോക്കായിരിക്കുകയാണ് ഗൈസ്. സോ എന്ത് പറ്റിയെന്നറിയില്ല, ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. അവർ ആരെയോ അടിക്കാനുള്ള ശ്രമത്തിലാണെന്ന് തോന്നുന്നു. ബോംബ് കയ്യിലിരുന്ന് പൊട്ടി. വെരി ഗുഡ് പ്ലേഡ് ബോംബർ. എറ്റണ്ട വേണം അടിപൊളി ഒരു ബോംബറാണെന്ന് തോന്നുന്നു. തൊട്ടടുത്ത് തന്നെ ടീംമേറ്റ്സ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയില്ല. ഉണ്ട്, തൊട്ടടുത്ത് തന്നെ ടീംമേറ്റ് ഉണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല, പേടിക്കേണ്ട കാര്യമില്ല. സോ നമ്മുടെ 7th സ്ലോട്ടിലെ ഒരാൾ ആ സൈഡിലേക്ക് എറ്റണ്ട അവിടെ ടീം 404 മാഡ് ഗൺ ജുഡോൻ്റെ അടുത്ത് വീണ്ടും അടിയാണ് ഗൈസ്. ജുഡോൻ്റെ അടുത്ത് വീണ്ടും അടി നടക്കുന്നുണ്ട്. സോ ഇവിടുത്തെ അവസ്ഥ എന്താണെന്നറിയില്ല. ജുഡോൻ്റെ അടുത്ത് വീണ്ടും അടി നടക്കുന്നുണ്ട്. വീണ്ടും അവർ കില്ല് വാരി കൂട്ടുകയാണ് ജുഡോൻ്റെ ടീം. സോ ടോട്ടൽ 4, 3, 7, 8 കില്ലുണ്ട് ജുഡോൻ്റെ ടീമിന്. നമുക്ക് എറ്റൻ്റെ ടീമിൻ്റെ അടുത്ത് ബാക്കി അടി എങ്ങനെയെങ്കിലും കവർ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. എറ്റൻ്റെ സ്ക്വാഡ് ഇവിടെ ഫൈറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നത് 22nd സ്ലോട്ടിലെ ടീമുമായിട്ടാണ്. 22nd സ്ലോട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ടീം റാഷിക് റാസ് ആൻഡ് ടീം നേരത്തെ നമ്മുടെ റാഷിക് റാസിന് അടിപൊളി ഒരു കാർ 98ൻ്റെ ഷോട്ട് റാഷിക് റാസ് നോക്കായിരിക്കുകയാണ് ഗൈസ്. സോ നോക്കായ ഉടനെ തന്നെ തിരിച്ച് നമ്മുടെ ടീംമേറ്റ്സിൻ്റെ അടുത്ത് വന്നു വീണവരെയൊക്കെ ചെറവറ പൊക്കിക്കൊണ്ടുള്ള പരിപാടിയാണ്. സോ സോണിനകത്തേക്ക് എങ്ങനെയെങ്കിലും കയറി നിൽക്കാനുള്ള ശ്രമത്തിലാണ്. സോണിൽ കയറിയിട്ട് തന്നെ റിവൈവ് ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് റാഷിക് റാസ് കുറച്ച് മുന്നോട്ട് മാറിക്കിടക്കാണ്. സോ തൊട്ടപ്പുറത്തുനിന്ന് നമ്മുടെ എറ്റൻ്റെ ടീമിൻ്റെ അടി നല്ല സ്റ്റൈൽ അടി വരുന്നുണ്ട്. സോ ഇവിടെ ഒരാൾ നോക്കാണ്. എറ്റൻ്റെ ടീമിൻ്റെ അവസ്ഥ എന്താ നോക്കാം. എറ്റൻ്റെ ടീമിനെ ഇവിടെ സോണിനുള്ളിൽ വിലപിക്കാനായിട്ട് വിട്ടുകൊടുത്തിട്ട് എറ്റൻ്റെ ടീമിൻ്റെ ഗോസ്റ്റ് മുന്നോട്ട് കയറാനുള്ള ശ്രമത്തിലാണെന്ന് തോന്നുന്നു. സോ അവിടെ നിന്ന് നൈസ് സ്പ്രേ വരുന്നുണ്ട് ഗൈസ്. പിന്നീട് ബാക്കിയുള്ളത് എറ്റണിൻ്റെ എയറിസ് ആണ്. എറ്റണിൻ്റെ എയറിസ് ഇവിടെ ഫസ്റ്റ് എയ്ഡൊക്കെ അടിച്ച് സെറ്റായി നേരെ സോണിനകത്ത് എങ്ങനെയൊക്കെയോ കയറിപ്പറ്റി. എറ്റണിൻ്റെ വോൾവോ ഇവിടെ തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ് ഗൈസ്. സോ ഇവിടെ നല്ലൊരു ഫൈറ്റ് നടക്കാനുള്ള സാധ്യത കൂടി വരികയാണ്. സോ അവിടെ നിന്ന് ചെറുതായിട്ട് ഫൈറ്റൊക്കെ നടക്കുന്നുണ്ട്. സോ നമുക്ക് 22nd സ്ലോട്ടിലെ ടീമിനെ ഒന്നുകൂടെ നോക്കാം ഗൈസ്. സോ ഇവിടെ എല്ലാവരും പ്രോൺ ചെയ്തിട്ട് ഇനി നൈസിന് അവരുടെ പൊസിഷൻ മനസ്സിലാക്കിയതിന് ശേഷം തലമണ്ട അടിച്ച് പൊട്ടിക്കാനുള്ള ശ്രമത്തിലാണ്. സോ റാഷിക് റാസ് ടീം 404 മാഡ് ഗൺ ആൻഡ് BBG ട്രോൺ ഇവർ 3 പേരുമാണ് ഇവിടെ 22nd സ്ലോട്ടിലുള്ളത്. സോ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയ ഒരു പുഷിനുള്ള ചാൻസാണ് 22nd സ്ലോട്ടിലെ ടീം കാഴ്ചവെക്കുന്നത് എന്ന് തോന്നുന്നു. അറിയില്ല, നമുക്ക് നോക്കാം. സോ അവിടെ നിന്ന് ഫൈറ്റ് വരുന്നുണ്ട് ഗൈസ്. സോ ടീം 404 മാഡ് ഗൺ അവിടെ ഒരു നോക്ക്. ടീം 404 മാഡ് ഗൺ എറ്റൻ്റെ എയറിസിനെ നോക്ക് ചെയ്തിരിക്കുകയാണ് ഗൈസ്. പൊസിഷൻ മനസ്സിലായ സ്ഥിതിക്ക് വീണ്ടും ടീം 404 മാഡ് ഗൺ അവരുടെ പൊസിഷൻ ചേഞ്ച് ചെയ്തിട്ട് ഉള്ള പരിപാടിയാണ്. സോ എറ്റൻ്റെ വോൾവോ ഇവിടെ അടുത്തേക്ക് കയറി വന്നിട്ട് സ്വന്തം ടീംമേറ്റ് നോക്കായി എന്ന് തോന്നിയപ്പോൾ അവർ തിരിച്ച് റിവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. സോ എറ്റൻ്റെ വെനം തൊട്ടപ്പുറത്ത് തന്നെ ഒരു അടിയൊക്കെ വാങ്ങി നിൽക്കുന്നുണ്ട്. സോ ഇവിടെ ടഗ്സിൻ്റെ അടി നടക്കുന്നുണ്ട്. 5ാമത്തെ സ്ലോട്ടിലെ ടീമിൻ്റെ ടഗ്സിൻ്റെ അടി നടക്കുന്നുണ്ട്. ഒന്ന് നോക്കി വെച്ചും വരാം ഗൈസ്. ടഗ്സിൻ്റെ ഹൾക്ക് ഇവിടെ വൈപ്പ് ചെയ്ത് കഴിഞ്ഞു. സോ ഒരു കാറ് ചുമ്മാ അടിച്ചു പൊട്ടിച്ച് 4 കില്ലെടുത്തതാണെന്ന് തോന്നുന്നു. അതെ, കാറിൽ വന്നവനെ കാറിനകത്ത് വെച്ച് തന്നെ കത്തിച്ചിട്ട് അൽക്കിൻ്റെ ടീം വേറെ ലെവൽ, ഒരു രക്ഷയില്ല. സോ എറ്റൻ്റെ ടീമിൻ്റെ അടുത്ത് വീണ്ടും അടി. എറ്റൻ്റെ ഗോസ്റ്റ് ഇവിടെ വീണ്ടും ഒരു നോക്കിയിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു ഗൈസ്. ഇവിടെ കാർ 98ൻ്റെ നിർത്താതുള്ള ഷോട്ട് സ്നൈപ്പ് ചെയ്തിട്ടുള്ള പരിപാടി, ഒരു രക്ഷയില്ലാത്ത അടി നടക്കാനുള്ള സാധ്യത കണ്ടുവരുന്നുണ്ട്. സോ എറ്റൻ്റെ ഗോസ്റ്റ് ഇവിടെ സ്കോപ്പൊക്കെ ഓൺ ചെയ്ത് സെറ്റായി നിൽക്കുകയാണ്. ആരുടെ തല കണ്ടാലും ആദ്യം കൊള്ളുന്നത് എൻ്റെ വെടി തന്നെ ആയിരിക്കും എന്നുള്ള ആ ഒരു ലെവലിൽ നിൽക്കുകയാണ് ഗൈസ്. സോ നമ്മുടെ 22nd സ്ലോട്ടിലെ ടീമിൻ്റെ എറ്റൻ്റെ വെനം അങ്ങ് ഉള്ളിലേക്ക് പുഷ് ചെയ്ത് കയറി പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതേ, എറ്റൻ്റെ വെനം ഇവിടെ അടുത്ത് കയറി വന്നു. പക്ഷേ ആ സമയത്ത് തന്നെ സോണൂടെ വന്നതുകൊണ്ട് മൊത്തത്തിലൊരു സീനാണ്. സോ ഇവിടെ ആരോ ആർക്കിട്ടോ അടി പറ്റിക്കുന്നുണ്ട്. വണ്ടി എടുത്ത് പോയ ടീമിനാണോ എന്നറിയില്ല. സോ അടി. അതെ, BBGയുടെ ട്രോണിന് BBGയുടെ ട്രോൺ അടിപൊളി ഒരു ഫയറിങ്. എറ്റണിൻ്റെ വെനം നോക്ക്ഡ് ആണ് ഗൈസ്. സോ അവിടേക്ക് എറ്റണിൻ്റെ ഗോസ്റ്റ് കയറി വരികയാണ്. എറ്റണിൻ്റെ ഗോസ്റ്റിനിട്ട് അടി കിട്ടുമോ എന്നുള്ള കാര്യം അറിയില്ല. സോ നമ്മുടെ എറ്റണിൻ്റെ ഒരു ടീമിനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. എറ്റണിൻ്റെ ഗോസ്റ്റ് BBG ട്രോൺ അടിച്ച് നോക്ക് ചെയ്തിരിക്കുകയാണ് ഗൈസ്. സോ ഇനി അവരുടെ ടീമിൽ 22nd ടീമിൽ ഒരാൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. സോ അവിടെ ഒരു നല്ലൊരു ഫൈറ്റ് എടുക്കണം, നല്ലൊരു ക്ലച്ച് എടുക്കുകയാണ്. സോ ടീം 404 മാഡ് ഗൺ അവിടെ എറ്റൻ്റെ ടീമിനെ നോക്ക് ചെയ്തിരിക്കുകയാണ്. എറ്റൻ്റെ ടീമിൻ്റെ ഒരാളെ നോക്ക് ചെയ്തിരിക്കുകയാണ്. പക്ഷേ
ടീം 404 മാഡ് ഗണ്ണിനെ നമ്മുടെ എറ്റേണിൻ്റെ ടീം അടിച്ച് തല പൊട്ടിച്ച് കൊല വിളിച്ച് വിട്ടിരിക്കുകയാണ്. പക്ഷേ വണ്ടി എടുത്ത് ആദ്യമേ രക്ഷപ്പെട്ട ആൾ സോണിൽ കയറി പറ്റി ഗൈസ്. സോ ബാക്കിയുള്ള സ്ഥലത്ത് ഇനി അടി നടക്കാൻ സാധ്യതയുള്ള സ്ഥലം എവിടെയാണെന്ന് നോക്കാം. സോ ഇപ്പോൾ ഇതുവരയ്ക്കും നമ്മുടെ മൊത്തത്തിലുള്ള ടീമിൽ നിന്ന് ഏതാണ്ട് 10ഓളം ടീം വൈപ്പായിട്ടുണ്ടെന്ന് തോന്നുന്നു, ഐ തിങ്ക്. സോ ഫസ്റ്റ് സ്ലോട്ടിൽ ആരെന്നറിയാത്ത ഒരാളുണ്ട്. സോ സെക്കൻഡ് സ്ലോട്ടിൽ നമ്മുടെ MMXൻ്റെ ടീം എലൈവാണ്. MMXൻ്റെ ടീമിനെ ഇതുവരെ നോക്കിയില്ല. എവിടെയെങ്കിലും അടി നടക്കാൻ ചാൻസ് ഉണ്ടോ MMXൻ്റെ ടീമിൻ്റെ അടുത്ത്? ഇല്ല, ഉണ്ട്. 23rd സ്ലോട്ടിലെ ടീം നമ്മുടെ 1999 ടീം വന്നിട്ടുണ്ട് അവരുടെ അടുത്തായിട്ട്. സോ MMXൻ്റെ ടീമിൻ്റെ നല്ലൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്. സോ സ്പെക്ട്ര MMX ഇവിടെ നിന്ന് നൈസിന് സ്കോപ്പൊക്കെ ചെയ്ത് അടിക്കാനുള്ള ശ്രമത്തിലാണ്. സോ നമ്മുടെ മല്ലു കില്ലേഴ്സും അടുത്തായിട്ട് തന്നെ ഉണ്ട്. അവർക്കിട്ട് അടിക്കണോ അതോ 199 പൊട്ടിക്കണോ എന്നുള്ള ഡൗട്ടിലാണെന്ന് തോന്നുന്നു. സ്പെക്ട്ര MMX കാറിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. സോ നമ്മുടെ 199 അവസ്ഥ എന്താണെന്ന് നോക്കാം. അവർ വലിഞ്ഞു കയറി വന്നത് 199 വലിഞ്ഞു കയറി വന്നത് പൂരപ്പറമ്പിലേക്കാണോ അതോ പുലിമടയിലേക്കാണോ എന്നുള്ള കാര്യം അറിയില്ല. സോ 18th സ്ലോട്ടിലെ ടീമും അവിടെ മലയുടെ മേലേക്ക് ആയിട്ട് തന്നെ ഉണ്ട് ഗൈസ്. അവിടേക്ക് തന്നെയാണ് 24th സ്ലോട്ടിലെ ടീമും കയറി വരുന്നത്. സോ ഇവിടെ 199 തോറ് VSS ഒക്കെ വെച്ചിട്ട് നല്ലൊരു ഫൈറ്റ് എടുക്കാനുള്ള ശ്രമത്തിലാണ് നമ്മുടെ MMXൻ്റെ ടീം അവിടെ നിന്ന് നിർത്താതെ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. സോ ഇവിടെ നിന്ന് 199 തോറ് നമ്മുടെ സ്പെക്ട്ര MMXനെ നോക്ക് ചെയ്തിരിക്കുകയാണ് ഗൈസ്. 199 തോറ് ഇവിടെ സ്പെക്ട്ര MMXനെ അടിച്ച് തല പൊളിച്ചിട്ടിട്ടുണ്ട്. അടിപൊളി നല്ലൊരു ഷോട്ടായിരുന്നു. സോ നമ്മുടെ എറ്റേണിൻ്റെ എയർസ് പ്ലേ സോണിൽ വീണിരിക്കുകയാണ്. സോ 199 ടീമും MMXും തമ്മിലുള്ള അടി ഇവിടെ പുരോഗമിക്കുകയാണ് ഗൈസ്. സോ വീഴുന്നതിനൊപ്പം തന്നെ അവിടെ ടീംമേറ്റ്സിനെ പൊക്കാനായിട്ട് അവിടെ ആൾ സെറ്റാണ്. സോ അവിടേക്ക് 24th സ്ലോട്ടിലെ ടീം കയറി വരുന്നുണ്ട്. സോ എറ്റേണിൻ്റെ എയറിസ് ഒരു വട്ടം റിവൈവ് ചെയ്തിട്ടും വീണ്ടും പ്ലേ സോണിൽ വീണിരിക്കുകയാണ്. സോ അവർ വീണോട്ടെ, വീഴുക, എടുക്കുക, വീഴുക, അതാണല്ലോ ഈ പ്ലേ സോണിൻ്റെ ഒരു ലെവല്. സോ എന്നിരുന്നാലും നമുക്ക് ഇവിടെ MMXൻ്റെ ടീമും 199 ടീമും തമ്മിലുള്ള അടിയിൽ ഇവിടെ ആര് സർവൈവ് ചെയ്യും, ആർക്കിട്ട് അടി കിട്ടും എന്നുള്ള കാര്യം അറിയില്ല. ഇവിടെ 199 തോറ് VSSന് നല്ല ഷോട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ 199 തോറിന് പുറകിൽ നിന്ന് അടി കിട്ടുന്നുണ്ട് ഗൈസ്. 199 തോറിന് പുറകിൽ നിന്ന് നമ്മുടെ ക്രൈസി ബ്രോസിൻ്റെ അടി നല്ല സ്റ്റൈലായിട്ട് കിട്ടുന്നുണ്ട്. സോ 3 ടീം തൊട്ടടുത്തായിട്ട് തന്നെ ഉണ്ട്. ഇവിടെ ഇതിൻ്റെ ഇടയിൽ പെട്ട് നിൽക്കുകയാണ് നമ്മുടെ 199 ടീം. സോ 2 ടീമിൻ്റെ ഇടയിൽ നമ്മുടെ MMXൻ്റെയും ക്രൈസി ബ്രോസിൻ്റെയും ടീമിൻ്റെ ഇടയ്ക്ക് പെട്ട് നിൽക്കുകയാണ് നമ്മുടെ 199 ടീം. സോ ഇത് നല്ലൊരു സാൻഡ്വിച്ച് ലെവലാണ്. നമുക്ക് MMXൻ്റെ ടീമിൻ്റെ ടാറ്റിക്സ് എന്താണെന്ന് നോക്കാം. MMXൻ്റെ ടീം ആ ഒരു റൂം വിട്ട് പുറത്തിറങ്ങിയിട്ടില്ല ഗൈസ്. സോ നോക്കാം, കറക്റ്റ് സമയമാകുമ്പോൾ അടി കറക്റ്റായിട്ട് കിട്ടാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. സോ തൊട്ടടുത്ത് ടഗ്സിൻ്റെ ടീം വരുന്നുണ്ട്. സോ എല്ലാവരും പുഷ് വരുന്നത് ഈ നമ്മുടെ MMXൻ്റെ ടീമിൻ്റെ അടുത്തേക്ക് തന്നെയാണെന്ന് തോന്നുന്നു. പുറത്തുനിന്ന് എല്ലാവരും നൈസിന് പുഷ് ചെയ്ത് ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. സോ നമ്മുടെ 24th സ്ലോട്ടിലെ നമ്മുടെ ക്രൈസി ബ്രോസിൻ്റെ ടീം, 199 ടീം, MMXൻ്റെ ടീം എല്ലാവരും നിലവിൽ ഇവിടെ തന്നെ ഉണ്ട് ഗൈസ്. സോ അവിടേക്ക് ഇപ്പോൾ കയറി വന്നുകൊണ്ടിരിക്കുന്നത് സോ 22nd സ്ലോട്ടിലെ ടീമിൻ്റെ അടുത്ത് വീണ്ടും അടി നമ്മുടെ ജുഡോൻ്റെ അടിയാണെന്ന് തോന്നുന്നു. ജുഡോൻ്റെ ട്രാവിസ് ഇവിടെ എന്തോ പോലെയൊക്കെ കണ്ടിരുന്നു. സോ ജുഡോൻ്റെ അടി നടക്കുന്നുണ്ടായിരുന്നു. ആരെയാണ് അടിച്ചത് എന്നറിയില്ല. 22nd സ്ലോട്ടിലെ ടീമിനെ സോ എസിയോ വോൾഫിൻ്റെ ടീമിൻ്റെ ഫൈറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. സോ വോൾഫിൻ്റെ ടീമിൻ്റെ ഫൈറ്റ് നമുക്കൊന്ന് നോക്കിയേച്ചും വരണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മുടെ വാണ്ടഡ് 12 അടിച്ചിരിക്കുന്നു വിസിനെ. സോ 14th സ്ലോട്ടിലെ ടീം നമ്മുടെ സോ Z19 ടീമിന് MGNൻ്റെ നല്ലൊരു സ്പ്രേ കൊടുത്തിട്ടുണ്ട് ഗൈസ്. സോ MGNൻ്റെ ട്രാവിസ് ഇവിടെ നമ്മുടെ Z19 ടീമിനെതിരെ നല്ലൊരു ഫൈറ്റ് എടുക്കാനുള്ള ശ്രമത്തിലാണ് ഗൈസ്. സോ അവിടേക്ക് നമ്മുടെ ജുഡോൻ്റെ ടീം കയറി വന്നിട്ടുണ്ട്. ജുഡോൻ്റെ ടീം കയറി വന്ന ഉടനെ നോക്ക് ചെയ്തിരിക്കുകയാണ്. ജുഡോൻ്റെ സ്കെലറ്റർ ഓൾറെഡി അവിടെ നമ്മുടെ Z19 ടീമിൽ ഒരാളെ നോക്ക് ചെയ്തിട്ടുണ്ട്. സോ MGNൻ്റെ ടീം അങ്ങോട്ടേക്ക് കയറി വരുമ്പോൾ ജുഡോൻ്റെ സ്കെലറ്റർ നല്ലൊരു ഫൈറ്റ് ചെയ്യാനുള്ള ശ്രമത്തിൽ, പക്ഷേ അവിടുന്ന് തേർഡ് പാർട്ടി അടി കിട്ടി വീണിരിക്കുകയാണ് ഗൈസ്. ഇവിടെ മൊത്തത്തിൽ അടിയാണ്, പുറകിൽ നിന്നുള്ള അടി. MGNൻ്റെ ടീമിൻ്റെ അടി നടക്കുന്നുണ്ട് ഗൈസ്. സോ ഇവിടെ തന്നെ നമ്മുടെ ബാക്കിയുള്ള ടീംമേറ്റ്സും ഉണ്ട്. സോ MGNൻ്റെ ടീമിൻ്റെ അടി, MGNൻ്റെ ട്രാവിസ് 6 കില്ലോട് കൂടി ഫുൾ ചാർജിൽ നിൽക്കുകയാണ്. Z19 ടീമിനെ അടിച്ച് തല പൊട്ടിക്കാനുള്ള ശ്രമത്തിലാണ് ഗൈസ്. Z19 ടീം തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. പക്ഷേ പുറകിൽ നിന്ന് എവിടെ നിന്നറിയാത്ത മൊത്തത്തിലടിയാണ് ഗൈസ്. മൊത്തത്തിലുള്ള അടി ആരെ അടിക്കണം എന്നറിയില്ല. മൊത്തത്തിലടിയുള്ളതാണ്.
സോ ഇവിടെ Z19 ടീമിൻ്റെ അടുത്തേക്ക് വീണ്ടും ഒരു നേടി. പക്ഷേ അവിടെ എറ്റേണിൻ്റെ വോൾഫ് അവിടെ 199 ടീമിനെ അടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ നമ്മുടെ സ്പെക്ട്രം MMX ക്രേസിയുടെ ആരെയെ നോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഫൈറ്റ് എങ്കിലും കവർ ചെയ്യണം എന്നുള്ള വിചാരിച്ചിട്ടാണ് ഇവിടെ എടുക്കാൻ നിന്നത്. പക്ഷേ അവിടെ വോൾഫ് MMXൻ്റെ അടിപൊളി ഫൈറ്റ് കിടക്കുന്നുണ്ട്. വോൾഫ് MMX രണ്ട് പേരെ അടിച്ച് നോക്ക് ചെയ്തിരിക്കുകയാണ്. വോൾഫ് MMX ഓൾറെഡി ഒരു കില്ലും കൺഫേം ചെയ്തിട്ടുണ്ട്. സോ 199 ടീമിനെ വൈപ്പ് ചെയ്തിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇല്ല, 199 ടീമിൽ ഇനി രണ്ട് പേര് മാത്രം ബാക്കി. 199 ഡൈനോയും പോപ്പും അവിടെ എറ്റേണിൻ്റെ ടീമും വന്നിട്ടുണ്ട്. സോ ടോട്ടൽ നമ്മുടെ 24th സ്ലോട്ടിലെ ടീമും അവിടെ തന്നെയുണ്ട്. സോ ടോട്ടൽ അവിടെയും നല്ലൊരു പൂരപ്പുറമ്പായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ജുഡോൻ്റെ ടീമിൻ്റെ അടുത്ത് നടന്ന അടിയിൽ നിന്ന് ജുഡോ ടീമിന് രക്ഷപ്പെട്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയില്ല ഗൈസ്. സോ ജുഡോൻ്റെ ടീം വൈപ്പായിരിക്കുകയാണ് ഗൈസ്. ജുഡോൻ്റെ ടീം ആദ്യം വൈപ്പായിട്ടുണ്ടായിരുന്നു, ശ്രദ്ധിച്ചില്ല. സോ Z19 ടീമിൻ്റെ അടി നടക്കുന്നുണ്ട്. Z19 ടീം ആരെയും നോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്കും വേറെ അവിടെ നിന്ന് തേർഡ് പാർട്ടി കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. സോ ഇവിടെയും ഉണ്ട് 3-4 ടീം. MGNൻ്റെ ട്രേവ്സിനെ അടിച്ച് നോക്ക് ചെയ്തിരിക്കുകയാണ് ഗൈസ്. MGNൻ്റെ ട്രേവ്സിനെ നോക്ക് ചെയ്തതോടൊപ്പം കില്ല് കൺഫേം ചെയ്തിരിക്കുകയാണ് നമ്മുടെ Z19 ഡിയാബ്ലോ. സോ നമുക്ക് ബാക്കി അവർ ഈ സോൺ സർവൈവ് ചെയ്യുമോ എന്നുള്ള കാര്യം കൂടെ അറിഞ്ഞാൽ മതി. ബാക്കിയുള്ള ടീമൊക്കെ സോണിനകത്തേക്ക് പുഷ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഗണ്ണ് പുറകിൽ വെച്ച് ഓടുകയാണ് ഇവിടെ Z19 ടീം. അവിടെ ഡാർക്കറായി അടിക്കുന്നുണ്ട്. എസിയോ വോൾഫിൻ്റെ ടീമിനെ അടിച്ച് തല പൊളിക്കുന്നുണ്ട്. സോ അവരെ കൂടെ ഒന്ന് നോക്കണം. സോ ഇവിടെ സിയ ഡാർക്കറായിലിൻ്റെ ടീമിൻ്റെ നല്ലൊരു ഫൈറ്റ് ഇവിടെ നടക്കുന്നുണ്ട് ഗൈസ്. സോ വരാനൊരല്പം വൈകിപ്പോയി. ഇവിടെ ഡാർക്കറായി ഇവിടെ ഒരാളെ അടിച്ച് തലമണ്ട പൊട്ടിച്ചിരിക്കുകയാണ്. സോ അവിടെ അടിപൊളി ഒരു അടി പ്ലേ സോണിൽ ഒരാരയ്ക്ക് വീഴുന്നുണ്ട്. ഒപ്പം നമ്മുടെ MMXൻ്റെ ടീമിൻ്റെ അടി നടക്കുന്നുണ്ട്. 199 ഡൈനോ എറ്റേണ്ട ഗോസ്റ്റിനെ നോക്ക് ചെയ്തിട്ടുണ്ട്. എറ്റേണ്ട ഗോസ്റ്റിനെ നോക്ക് ചെയ്തതല്ലാതെ ഫിനിഷ് ചെയ്ത് വിട്ടിട്ടുണ്ട്. സോ എറ്റേണ്ട വോൾഫിനെ നോക്ക് ചെയ്തിരിക്കുകയാണ്. ഡാർക്ക്ലായി ഇവിടെ ടഗ്സിൻ്റെ അടി നടക്കുന്നുണ്ട് 5ാമത്തെ ടീമിലെ. സോ അവരൊന്ന് നോക്കാം. ഇവിടെ അടിപൊളി ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട്. ടഗ്സിൻ്റെ ടീം, ടഗ്സിൻ്റെ കാർലോയും നമ്മുടെ മഹീന, ടഗ്സിൻ്റെ ഹൾക്കൊക്കെ 3 കില്ലൊക്കെ എടുത്ത് സെറ്റായി നിൽക്കുകയാണ് ഗൈസ്. പക്ഷേ ഇതുവരെ കണ്ടില്ല. പക്ഷേ അവിടെ വോൾഫിൻ്റെ ടീം, ബ്രാവോൻ്റെ വോൾഫ് 1 man ആർമി. ബ്രാവോയ്ക്ക് അടി കിട്ടി ഗൈസ്. വരാനൊരല്പം വൈകിയ കാരണത്തിനാൽ ബ്രാവോയെ എടുക്കാൻ പറ്റിയിട്ടില്ല. ബ്രാവോ വോൾഫിൻ്റെ ടീം വൈപ്പായിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, റെസ്റ്റ് ഇൻ പീസ് ബ്രോ. സോ നമുക്ക് ടഗ്സിൻ്റെ ടീമിൻ്റെ ബാക്കിയുള്ള അടി കവർ ചെയ്യാൻ പറ്റുമോ നോക്കാം. 3 കില്ലെടുത്തിട്ട് കൺഫേം ചെയ്യാൻ മീൻസ് എന്താ പറയുക, സ്പെക്ക് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശമാണ്. സോ ടഗ്സിൻ്റെ ഹൾക്ക് ഇവിടെ കറങ്ങി നടക്കുന്നുണ്ട്. ടഗ്സിൻ്റെ മഹീന 0 kills, ടഗ്സിൻ്റെ കാർലോ 1 kill. സോ ഇവരൊരു ടീമിനെ വൈപ്പ് ചെയ്തിട്ടുണ്ട്. അവർ വൈപ്പ് ചെയ്ത ടീമും ഏതാണെന്ന് അറിയില്ല. സോ നമ്മുടെ 3ാം നമ്പർ ടീമിൻ്റെ അടുത്ത് അടി ഉണ്ടായിരുന്നു. അവർ അസ്രായേൽ ഒഴികെ ബാക്കി എല്ലാവരും ഓരോരോ കില്ലെടുത്തിട്ടുണ്ട്. സോ ഇവിടെ 199 ടീമിൻ്റെ ഡൈനോ ഇവിടെ ഒരു ചെറിയൊരു കവറിൽ നിൽക്കുകയാണ്. സോ നമ്മുടെ ക്രൈസി ബ്രോസിൽ ബാക്കിയുള്ളത് നമ്മുടെ ഇഗ്നൈറ്റ് ആണ്. സോ ഇവിടെ ക്രൈസി 24th നമ്മുടെ വോൾഫ് MMX ഡൈനോയെ നോക്ക് ചെയ്തിരിക്കുകയാണ്. അടിപൊളി ഒരു നേടിങ്, വേറെ ലെവൽ നേടിങ്. ക്രൈസി ഇഗ്നൈറ്റിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു വോൾഫിൻ്റെ MMXൻ്റെ വോൾഫ്. സോ ഇനിയുള്ള അടി എങ്ങനെയായിരിക്കും എന്നറിയില്ല. ഇവിടെ ഇപ്പോൾ എല്ലാ ടീമും തൊട്ടടുത്തടുത്തായിട്ട് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ബിൽഡിങ്ങിനുള്ളിൽ ഇറങ്ങിക്കൊണ്ട് ഡ്രോൺ വ്യൂ ആണെന്നുണ്ടെങ്കിൽ വളരെ മോശമായിരിക്കും. സോ ഇവിടെ ഇവർ ഏത് ലെവലിൽ പുഷ് ചെയ്യുന്നറിയില്ല. സോ ക്രൈസി ബ്രോസിൻ്റെ ഒരാൾ അവിടെ ബാക്കി നിൽപ്പുണ്ട്. 199 ടീമിനെയൊക്കെ അവർ അടിച്ച് ആദ്യമേ തന്നെ നിലംപരിശാക്കിയിട്ടുണ്ട്. സോ വോൾഫ് MMX നല്ലൊരു ഫ്ലാങ്കിങ്ങിനുള്ള ശ്രമത്തിലാണ്. അവിടെ ടഗ്സിൻ്റെ ടീമിൻ്റെ അടി, ടഗ്സിൻ്റെ ബോംബർ നോക്ക് ചെയ്തിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ Z19 ടീം സിയാലസിൻ്റെ ഒരു 2 പേരെ നോക്ക് ചെയ്തിരിക്കുകയാണ്. കാർലോ ഒരു നോക്ക് നമ്മുടെ. പക്ഷെ അവിടേക്ക് നമ്മുടെ MMXൻ്റെ ടീമും ഫയർ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഇവിടെ മൊത്തത്തിൽ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ടഗ്സിൻ്റെ നമ്മുടെ ഹൂളിഗാൻ MMX മഹീനയെ നോക്ക് ചെയ്തിരിക്കുന്നു. സ്പെക്ട്ര MMS ഇവിടെ വേറെ ലെവലടി. അസ്രായേലൊക്കെ സെറ്റായി ഇവിടെ നിൽപ്പുണ്ട്. 5ാം നമ്പർ ടീമിൽ 2 പേര് നിലവിലിവിടെ നോക്കായിരിക്കുകയാണ് ഗൈസ്. 2 പേരെ നോക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ അസ്രായേൽ മുന്നിലേക്ക് ചെറിയൊരു പുഷിങ് നടത്തുന്നുണ്ട്. സോ ഹൂളിഗാൻ MMX ടഗ്സിൻ്റെ ഹൾക്കിനെ നോക്ക് ചെയ്തിരിക്കുകയാണ്. അടിപൊളി നെയ്ഡ്. ടഗ്സിൻ്റെ എല്ലാ ടീമും വൈപ്പായി എന്ന് തോന്നുന്നു ഗൈസ്. ടഗ്സിൻ്റെ ടീം തീർന്നിരിക്കുകയാണ് ഗൈസ്. ടഗ്സിൻ്റെ ബോംബർ എല്ലാവരെയും അടിച്ച് തല പൊട്ടിച്ച് അവരെ ലിസ്റ്റിൽ നിന്ന് തന്നെ വൈപ്പ് ചെയ്തിട്ടുണ്ട്. സോ ഇനി ബാക്കിയുള്ളത് ടീം സിയാലോസ് ആൻഡ് MMX ആൻഡ് പിന്നെ ബാക്കിയുള്ളത് നമ്മുടെ സോളോ ക്രൈസി ഇഗ്നൈറ്റ് ആണ്. സോ ക്രൈസി ഇഗ്നൈറ്റിന് അടി കിട്ടുന്നുണ്ട് നമ്മുടെ വോൾഫ് MMX. ക്രൈസി ഇഗ്നൈറ്റിനെയും കൊന്നിട്ടേ അവിടെ നിന്ന് വരൂ എന്നുള്ള വാശി തന്നെയാണ്. സോ സ്ലോട്ട് നമ്പർ 10. സോ നമ്മുടെ ഹൂളിഗാൻ MMX വേറെ ലെവൽ അടിയാണ് ഗൈസ്. സോ ഇവിടെ നമ്മുടെ ഹൂളിഗാൻ MMXും ഇനി ബാക്കിയുള്ളത് സ്ലോട്ട് നമ്പർ 10 ടീമാണ്. സോ ഇവിടെ അടിപൊളി ഒരു ഫൈറ്റാണ് ഗൈസ്, വേറെ ലെവൽ ഫൈറ്റാണ്. ഹൂളിഗാൻ MMXൻ്റെ നൈസ് സ്പ്രേ ഇവിടെ നടക്കുന്നുണ്ട്. ഹൂളിഗാൻ MMXൻ്റെ അടിപൊളി സ്പ്രേ.
സോ അവർക്ക് സോൺ അനുകൂലമല്ല എന്നുള്ളൊരു പ്രശ്നം കൂടി അവർക്ക് നിലനിൽക്കുന്നുണ്ട്. സോ എന്നിരുന്നാലും അകത്തേക്കുള്ള പുഷിങ് നടക്കുകയാണ്. സോ ഇവിടെ വേറെ ലെവലടി ഹുളിഗാൻ MMX ഡാർക്ക് ക്രൈയെ നോക്ക് ചെയ്തിരിക്കുകയാണ് ഗൈസ്. നോക്ക് ചെയ്തുകൊണ്ട് 10ാം നമ്പർ ടീമിൻ്റെ നമ്മുടെ ടീം സിയാലസിൻ്റെ അടുത്തേക്ക് പുഷ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. സോ ഇവിടെ നമ്മുടെ വോൾഫ് MMX നമ്മുടെ സിയാലസിൻ്റെ അക്കിനോയെ നോക്ക് ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ അടുത്ത ഫൈറ്റ് വേറെ ലെവലടി. ഓക്കെ, മാച്ച് ഹാസ് എൻഡഡ് ആൻഡ് വോൾഫ് MMX വൺ ചിക്കൻ ഡിന്നർ ഫോർ ടുനൈറ്റ്. സോ നോക്സി ഹ്യൂറിക്കെയിൻ ബാറ്റിലിൻ്റെ 6ാമത്തെ ദിവസമായ ഇന്ന് 5, 6, 3, 9, 4, 13 കില്ലോട് കൂടി വോൾഫ് MMXൻ്റെ ടീം വിന്നേഴ്സ് ആയിരിക്കുകയാണ് ഗൈസ്. സോ ഇന്നത്തെ ചിക്കൻ ഡിന്നർ MMXൻ്റെ ടീം കൊണ്ടുപോയിരിക്കുകയാണ്. ഹുളിഗാൻ MMX, സ്പെക്ട്ര MMX, അസ്രായിൽ ആൻഡ് വോൾഫ് MMX ഏറ്റവും കൂടുതൽ കില്ലോട് കൂടി 6 കില്ലോട് കൂടി ഹുളിഗാൻ MMX വേറെ ലെവൽ ഗെയിമാണ് കാഴ്ചവെച്ചത്. സോ സ്പെക്ട്ര MMX 3 കില്ല് എടുത്തിട്ടുണ്ട്. അസ്രായേലിന് കില്ലൊന്നും കിട്ടിയിട്ടില്ല. വോൾഫിൻ്റെ MMX 4 കില്ലോട് കൂടി നല്ല വേറെ ലെവൽ ഗെയിം പ്ലേ, കയ്യിൽ കിട്ടിയ ടീമിനെയും കണ്ണിക്കിൻ്റെ ടീമിനെയൊക്കെ തൂത്തുവാരിയിട്ട് പെരുക്കി വേറെ ലെവൽ ഗെയിം പ്ലേയോട് കൂടി അവർ ചിക്കൻ ഡിന്നർ അടിച്ചിരിക്കുകയാണ് ഗൈസ്. സോ 2ാം സ്ഥാനത്തായിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്നത് ഇന്നത്തെ റണ്ണേഴ്സ് അപ്പ് നമ്മുടെ സിയാലസ് ആണ്. ടീം സിയാലസിൻ്റെ ഹെയ്സൻബർഗ്, സിയ സ്റ്റാലിൻ, ഡാർക്ക് ക്രൈ ആൻഡ് സിയ അക്കിനോക്സ് ടോട്ടൽ 3 ടീം കിൽസോട് കൂടി അവരും നല്ലൊരു ഗെയിം പ്ലേ കാഴ്ചവെച്ചിട്ടുണ്ട്. സോ അതിൻ്റെ 3ാമതായിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ക്രൈസി ബ്രോസ് ആണ്. ക്രൈസി സ്നൈപ്പ്, ക്രൈസി ഇഗ്നൈറ്റ് ആൻഡ് ക്രൈസി ഡെവിൽ. 4ാമതായിട്ട് ടക്സിൻ്റെ ടീമുണ്ട്. ടക്സിൻ്റെ ഹൾക്ക്, കാർലോ, ബോംബർ ആൻഡ് മഹീന. ടോട്ടൽ അവർക്ക് 5 കില്ലോട് കൂടി അവർ 4ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുമ്പോൾ 5ാം സ്ഥാനത്ത് 1999ൻ്റെ ടീമാണ്. ടോട്ടൽ 2 ടീം കിൽസോട് കൂടി. സോ MGNൻ്റെ ഒരു ടീം 6ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് 2 കില്ലോട് കൂടി. പിന്നീട് വോൾഫിൻ്റെ ടീം 7ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. Z19ൻ്റെ ടീം 8ാം സ്ഥാനത്തും നമ്മുടെ എറ്റേണിൻ്റെ ടീം 9ാം സ്ഥാനത്തും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. 10ാമത്തെ സ്ലോട്ടിൽ ആളില്ലായിരുന്നു. 10ാമതായിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്നത് VJ2255 സോ 11ാമതായിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ജുഡോൻ്റെ ടീമാണ്. കളി തുടങ്ങിയ ഇടയ്ക്ക് വന്ന് കയറിയ പ്ലെയറാണെന്ന് തോന്നുന്നു. ഏതോ സ്ലോട്ടിൽ ജോയിൻ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി വന്നതായിരിക്കും, പക്ഷേ കയറാൻ പറ്റിയില്ല. എനിവേ 11ാമതായിട്ട് ജുഡോൻ്റെ ടീം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. 12ാമതായിട്ട് നോക്സിയുടെ ടീം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. 13ാമതായിട്ട് ടീം 404 മാഡ്ഗൺ, റാഷിക് റാസ് ആൻഡ് BBG ട്രോൺ. സോ 14ാമതായിട്ട് ഡെവിൽസോ 99 ആൻഡ് ആറോമൽ VK. 15ാമതായിട്ട് അവരുടെ സ്ക്വാഡിൻ്റെ പേര് മറന്നു. ഓക്കെ, എനിവേ എക്സ്ട്രീം ബ്രോസ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. 16ാമതായിട്ട് സൈക്കോ VR48, റോഷൻ റോയ്സ് ആൻഡ് ജോ സെൽവേഴ്സ്. 17ാമതായിട്ട് ടൈറ്റൻ്റെ ടീം ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. 18ാമതായിട്ട് യോപ്പേൻ്റെ ടീം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. 19ാമതായിട്ട് നോക്സിയുടെ ടീമാണ്. നോക്സിയുടെ ഫസ്റ്റ് ലൈനപ്പ് ആണെന്ന് തോന്നുന്നു. സോ നോക്സിയുടെ ഫസ്റ്റ് ലൈനപ്പ് ക്യൂയിൻ, റിച്ചു, ലോഗൻ ആൻഡ് ആഡ്ജോൺ. സോ 19ാമതായിട്ട് അവരും ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. സോ എനിവേ, താങ്ക്സ് ഫോർ ജോയിനിങ് us. See you, good night. നാളെ വേറൊരു മാപ്പുമായി മറ്റൊരു തരത്തിലുള്ള ടാറ്റിക്സോട് കൂടി നാളെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്.